മഴ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ. അതായത് വെയിലിൻ്റെ ചൂടിൽ നമ്മൾ വാടി തളർന്നു നിൽക്കുമ്പോൾ പെട്ടെന്നൊരു വലിയ മഴ പെയ്താൽ ആലോചിക്കുമ്പോൾ തന്നെ എന്ത് കുളിർമയല്ലേ മനസ്സിൽ. ഇന്ന് രാവിലെ ഇങ്ങനെ വേനൽ ചൂടിൻ്റെ ആ കാഠിന്യത്തിൽ എഴുന്നേറ്റ് വരുമ്പോൾ പെട്ടെന്നൊരു മഴ വന്നു. അപ്പോൾ നമ്മുടെ ചെടികളും പൂക്കളും എല്ലാം ആ മഴയിൽ കുളിച്ച് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. പെട്ടെന്നാണ് എനിക്കൊരു കാര്യം തോന്നിയത്, എൻ്റെ കുറച്ച് പുതിയ പ്ലാന്റ്സ് ബാൽക്കണിയിലുള്ളത് ഒന്ന് വീഡിയോ എടുത്താലോ എന്ന്. ഈ മഴയത്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ വീഡിയോ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. പടർന്ന് നിൽക്കുന്നത് ടാങ്കിൾ ഹാർട്ടാണ്, കണ്ടോ? ഞാൻ ഇതിൻ്റെ അല്ലേ ഒന്ന് ജസ്റ്റ് മാറ്റി കാണിക്കാം. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നടാം. പിന്നെ ഇത് ഞാനിപ്പോൾ നമ്മുടെ നോർമൽ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടി അടുത്തടുത്തായിട്ടാട്ടോ വെച്ചത്. പക്ഷേ ഇത് ഒരു ചട്ടിയിലെ ചെടികൾ അടുത്ത ചട്ടിയിലേക്ക് ഇങ്ങനെ സ്പ്രെഡായി വന്നിട്ട് ഇപ്പോൾ എനിക്കിതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് സയാമിസ് ഇരട്ടകൾ ഇരിക്കുന്ന പോലെയായത്. ഒരു ചട്ടി നീക്കണമെങ്കിൽ മറ്റേ ചട്ടിയും നീക്കിക്കൊടുക്കണം. ബാൽക്കണിയിൽ ചെറിയ മോഡിഫിക്കേഷൻ വർക്ക് ഞാൻ ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു റോഡ് പോലത്തെ കമ്പി ഇട്ടിട്ട് അതിലാണ് ചെടികൾ ഹാങ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ലോക്ക്ഡൗൺ ടൈമിലാണല്ലോ ഞാൻ ഈ ചെടി വളർത്തലിലേക്ക് ഇങ്ങനെ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്. എന്താ വെച്ചാൽ വീട്ടിൽ കുറേ ചെടികളും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത് നനയ്ക്കുക അങ്ങനെ കുറേ ഭയങ്കര മടിയായിരുന്നു. പിന്നെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഒന്നിനു സമയം കിട്ടാതെയായി. അപ്പോഴേക്കും അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ ചെടി വളർത്തലിൽ കൂടുതൽ ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ റോഡ് ഫിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലാത്ത ടൈമായിരുന്നു. എന്താ വെച്ചാൽ ലോക്ക്ഡൗൺ കാരണം നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ്റെ ഐഡിയ ആയിരുന്നു ഈ ഇവിടെ നമ്മൾ ഈ സൺഷെയ്ഡിൻ്റെ ഇതിൽ മുഴുവൻ ഹുക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ ഇരുമ്പ് പൈപ്പ് പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ PVC പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കിയിട്ടാണ് അച്ഛൻ ഇതെനിക്ക് ചുറ്റിലും കെട്ടിത്തന്നു. എന്നിട്ടാണ് ഞാൻ അതിൽ ചെടികളെല്ലാം നട്ടു വന്നത്. ചെടി വളർത്തലിൽ ഇൻട്രസ്റ്റ് കൂടിയപ്പോൾ മാക്സിമം നമുക്ക് കിട്ടാവുന്ന സ്ഥലത്തു നിന്നെല്ലാം ചെടികൾ കളക്ട് ചെയ്ത് തുടങ്ങി. പിന്നെ അങ്ങനെ വന്നപ്പോഴേക്കും നമ്മൾ ഈ ഹാങ് ചെയ്ത ചെടികളെല്ലാം ഒത്തിരിയായി. അപ്പോൾ നമ്മുടെ ആ ഇരുമ്പ് കമ്പിയിൽ അത് താങ്ങാൻ പറ്റാത്തതിനേക്കാളും കൂടുതലായിട്ടോ. പിന്നെ ഞാനിവിടെ ബാൽക്കണി നിറഞ്ഞു വരുന്നതനുസരിച്ച് ഈ ചെടികളെല്ലാം താഴേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴാണ് താഴെ എൻ്റെ വീടിൻ്റെ അടുക്കളത്തോട്ടത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ കുറച്ച് മോഡിഫിക്കേഷൻ വർക്ക് ചെയ്തു. അപ്പോൾ അവിടെയും കുറേ ചെടി വെക്കാൻ പറ്റി. ഇതാ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ടാങ്കിൾ ഹാർട്ടിൻ്റെ, അതായത് ഒരു ഹാങ്ങിങ് ടൈപ്പാണ്. നല്ല ഭംഗിയായിട്ടിത് കാണാനായിട്ട് നല്ലോണം ഇത് ഹാങ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതതിൻ്റെ ചെറിയൊരു പ്ലാന്റ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഇത് നമുക്ക് ഈ ഹുക്കിൽ നിന്നിട്ട് ഒരു റോഡ് പോലെ ഇട്ടാൽ ശരിക്ക് നമ്മുടെ ചെടികൾ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇതാ ഇത് കണ്ടോ, മേളിൽ നിന്നാണ് ഇതിന് ഹാങ്ങിങ് കൊടുത്തേക്കുന്നത്. അതായത് ബാൽക്കണിയിൽ ഇടയ്ക്ക് പില്ലേഴ്സ് പോലെ വരുമ്പോൾ ബാൽക്കണിയിൽ നമുക്ക് ആ ഒരു ഭംഗി കുറയുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്കിത്. എൻ്റെ ഒരു നെയ്ബറുമാണ് പിന്നെ ഫ്രണ്ടും കൂടിയാണ് രമ്യജിത്ത്. അപ്പോൾ രമ്യജിത്ത് പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെ ചെയ്താൽ ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഐഡിയയിലാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. ഇതാ ഇത് കണ്ടോ, ഇവിടെ ശരിക്ക് കാണാൻ റോഡിട്ടിരിക്കുന്ന എല്ലാം ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്നത് മേളിലെ ഹുക്കിൽ നിന്ന് വെൽഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ രമ്യജിത്തിന് നല്ല ഐഡിയ ആണെന്ന് വെച്ചാൽ അവർ ഓൾറെഡി ഒരു നഴ്സറി റൺ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ഇതിൽ നമ്മുടെ വീട് ഭംഗി കുറയ്ക്കാതെ ചെയ്യാമെന്നൊക്കെ അവനിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ അത് നോക്കിയിട്ടാണ് ഞാൻ ഈ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ ഹാങ് ചെയ്യാൻ പറ്റി. അതായത് കണ്ടോ, ഇതെല്ലാം കുറച്ച് പുതിയ വെറൈറ്റി ചെടികളാട്ടോ. ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് ബുഷിയായിട്ട് വരുമ്പോഴേക്കും ഞാൻ സെപ്പറേറ്റ് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ പുതിയ മാക്സിമം എനിക്ക് കിട്ടാവുന്നതിലെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഫിലാഡൻഡ്രോൻ്റെ ഒരു ബ്രസീലിയൻ വെറൈറ്റിയാണ്. അതപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ അതിനെ നോക്കിയപ്പോൾ നല്ലോണം വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ആ ഹുക്കിലേക്കൊന്ന് കണക്ട് ചെയ്തിട്ടിരിക്കുക. കണ്ടോ, ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നൊരു കൊന്നമരമാണ്. നിറച്ച് പൂവായിരുന്നു ലാസ്റ്റ് വീക്ക് വരെ, പക്ഷേ എല്ലാ വർഷവും വിഷു ആകുമ്പോൾ ഒരു പൂ പോലും അതിലുണ്ടാവില്ല. വിഷുവിന് മുന്നേ പൂക്കൾ കാരണം മരം പോലും കാണാൻ പറ്റാതെ നിൽക്കുന്നതാണ്. ഒത്തിരി പേര് പൂവ് അന്വേഷിച്ച് വരും, പക്ഷേ എല്ലാ വർഷവും ഇതാ വിഷുവിന് ഒന്നോ രണ്ടോ പൂവ് കിട്ടിയാൽ കിട്ടി. അങ്ങനെയാട്ടോ ഈ ചെടിയാട്ടോ എൻ്റെ ഗാർഡനിലെ ഹൈലൈറ്റ്. ഇത് ഫിലാഡൻഡ്രോൻ്റെ എവർഗ്രീൻ ആണ്, കണ്ടോ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട് അമ്പിളി എനിക്കന്ന് ചെറിയൊരു കമ്പിയിൽ നിന്നാണ് ഈ ചെടി ഉണ്ടായത്. പക്ഷേ എനിക്ക് ഞാനിതിന് പോട്ടിംഗ് മിക്സായിട്ട് കൊടുക്കുന്നത് ചകിരിച്ചോറ്, അതായത് വെറ്റായിട്ടുള്ള ചകിരിച്ചോറ് കിട്ടും നമുക്ക്, അതും
പിന്നെ കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും. ഇത് മാത്രമേ ഞാൻ പോട്ടിംഗ് മിക്സിൽ ഇടാറുള്ളൂ. എന്താ വെച്ചാൽ മണ്ണൊട്ടും ആഡ് ചെയ്യാറില്ല. ഈ ചെടികൾ നമുക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യുവാണെങ്കിലൊക്കെ മണ്ണും കൂടിയാണെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഇത് മാത്രം ഇട്ട് നട്ട് നോക്കിയപ്പോൾ ചെടികൾക്ക് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണിന് ആഡ് ചെയ്യാറില്ല. അത് നമുക്കിപ്പോൾ മണ്ണ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ അതുകൂടാതെ ഇത് ചകിരിച്ചോറ് ഇപ്പോൾ ഞാനൊരു 50 കിലോയുടെ ചകിരിച്ചോറ് അങ്ങനെയാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ അതും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രമ്യജിത്തിൻ്റെയൊക്കെ നഴ്സറിയിലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ അതും ചാണകപ്പൊടി എല്ലുപൊടിയും മാത്രം ഇട്ടിട്ടാണ്. അപ്പോൾ എനിക്ക് അമ്പിളി തരുമ്പോഴേക്കും ഇതൊരു ചെറിയൊരു കമ്പായിരുന്നു. പിന്നെ അതിൻ്റെ ഗ്രോത്ത് എനിക്ക് ഇത് നന്നായിട്ട് തോന്നി. അതായത് നമ്മളുടെ ആ പോട്ടിംഗ് മിക്സിൻ്റെ ആണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഇത് ഗ്രോ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ ഗാർഡനിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒത്തിരി പേര് ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട് കുറേ നമ്മൾ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ചാൽ മിക്സിൻ്റെ ഈ പോട്ടിംഗ് മിക്സിലാണ് ഇത് ഇത്ര നന്നായിട്ട് വളരുന്നത്. ഈ വൈറ്റ് ചട്ടിയിലിരിക്കുന്നത് ഫിലാഡൻഡ്രോൻ്റെ നിയോൺ കളറാണ്. അത് നല്ല ബുഷിയായിട്ട് വന്നു. അപ്പോൾ ഞാനിവിടെ സ്റ്റാൻഡിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കുറച്ചായപ്പോഴേക്കും എനിക്ക് തോന്നുന്നത് അതിനിങ്ങനെ ചട്ടിയിൽ വെച്ചാൽ കുറച്ച് ഭംഗിയായിരിക്കും തോന്നി. കണ്ടോ, ആ ദൂരെ നിറഞ്ഞു നിൽക്കുന്ന മുല്ലച്ചെടി. കഴിഞ്ഞ വർഷം ഒത്തിരി പോവുണ്ടായിരുന്നു ലോക്ക്ഡൗൺ ടൈമിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ബാൽക്കണിയുടെ പുതിയ സെറ്റപ്പ്. പിന്നെ ഞാൻ സ്റ്റാൻഡും ചെറുതായിട്ടൊന്ന് മാറ്റി, നേരത്തെ കുറച്ച് നീങ്ങിയിരുന്ന സ്റ്റാൻഡിനായി ഇപ്പോൾ ഒന്നുകൂടി അടുപ്പിച്ച് ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ എനിക്ക് ബാൽക്കണിയിൽ തുറക്കുമ്പോൾ തന്നെ നിറച്ച് ചെടി കാണാമല്ലോ. നേരത്തെ പില്ലറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരുന്ന സ്റ്റാൻഡ് വെച്ചത് ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കാക്കി. കണ്ടോ, ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ബാൽക്കണിയുടെ ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ കംപ്ലീറ്റ് ചെടികളാണ് കാണുന്നത്. ഇതാ വീഡിയോ എടുത്തും കഴിഞ്ഞു, മഴയും പോയി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.